ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ പിസ്സയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. തന്നെ പിസ്സ ബേസിനുള്ള മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഇച്ചിരി മൈദയിട്ട് ആ കല്ലിലോട്ട് ഇച്ചിരി ഇടാം, അത് അതിൽ പറ്റി പിടിച്ചിരിക്കാതിരിക്കാനായിട്ട്. നമുക്ക് നമ്മുടെ ബോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. ആദ്യം നമുക്ക് പിസ്സ സോസ് തേക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇടാം. ചിക്കൻ നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സവോള, റൗണ്ടായിട്ട് അരിഞ്ഞിരിക്കുന്ന സവോള നമ്മൾ വെച്ചു. അതിനുശേഷം തക്കാളി വെക്കാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എന്ത് വേണമെങ്കിലും വെക്കാം. ചിക്കൻ സോസേജ്, അതുപോലെ തന്നെ എന്ത് വേണമെങ്കിലും നമുക്ക് മറ്റേ ക്യാപ്സിക്കം, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. കുറച്ച് ടൊമാറ്റോ ഇങ്ങനെ റൗണ്ടായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒലീവ്ക്കായാണ്. ഇതൊക്കെ വെക്കണം, അങ്ങനെ ഇഷ്ടമുള്ള പോലെ വെക്കാം. അതിനുശേഷം ഞാൻ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ലാസ്റ്റ് ഫില്ലിംഗ് ആയിട്ട് നമുക്കിനി ചീസും കൂടി ഇടാം. അതിനുശേഷം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ച് നോക്കാം. ഇത് നല്ല പിസ്സ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ചിക്കൻ്റെയും ചീസിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.